ഒരിക്കൽ കൈലാസത്തിൽ പ്രപഞ്ചനാഥനായ മഹാദേവൻ തന്റെ പ്രിയ പത്നിയായ പാർവതി ദേവിക്ക് തന്ത്രവിദ്യയുടെ നിഗൂഢ രഹസ്യങ്ങൾ ഉപദേശിക്കുകയായിരുന്നു. ഓരോ വാക്കും ഓരോ മന്ത്രവും അതിസൂക്ഷ്മമായി ദേവൻ വിശദീകരിച്ചു. എന്നാൽ ആഴത്തിലുള്ള വിദ്യയുടെ ഗാംഭീര്യത്തിൽ മുഴുകിയിരുന്ന പാർവതി ദേവി അറിയാതെ ഉറങ്ങിപ്പോയി. ഇതുകണ്ട മഹാദേവന്റെ മുഖത്ത് കോപം നിഴലിച്ചു. ദേവി പാർവതി ഉണരൂ. ദേവിയുടെ ഉറക്കമുണർത്താനായി മഹാദേവൻ ശബ്ദമുയർത്തി. ഞെട്ടിയുണർന്ന പാർവതി ദേവിയോട് മഹാദേവൻ കോപത്തോടെ പറഞ്ഞു, ഇത്രയധികം പരിശ്രമിച്ചിട്ടും ദേവിയുടെ ഏകാഗ്രത നഷ്ടപ്പെട്ടുവല്ലോ. തന്ത്രവിദ്യയുടെ പവിത്രതയെ ദേവി നീ അപമാനിച്ചു. ഈ വിദ്യ പഠിക്കണമെങ്കിൽ ദേവിയുടെ ഇപ്പോഴത്തെ ഏകാഗ്രത മതിയാവില്ല. മത്സ്യത്തൊഴിലാളികളുടെ കൂടെ ജനിക്കൂ. അപ്പോൾ നിനക്ക് മനസ്സിലാകും എന്താണ് യഥാർത്ഥ ഏകാഗ്രത എന്ന്. തന്ത്രവിദ്യയെ അപമാനിച്ചതിനുള്ള പ്രായച്ചിത്തമാണിത്. ഇത്രയും പറഞ്ഞ് മഹാദേവൻ യാഗാഗ്നി ഭസ്മമാക്കി അവിടെ നിന്നോ അപ്രത്യക്ഷനായി. തന്റെ തെറ്റ് മനസ്സിലാക്കിയ മാതാ പാർവതി ദുഃഖിതയായി ഗംഗാദേവിയുടെ അടുത്തേക്ക് പോയി. നടന്നതെല്ലാം വിശദീകരിച്ചു. പാർവതി ദേവിയുടെ സങ്കടം കണ്ട ദേവി ഗംഗ സ്നേഹത്തോടെ പറഞ്ഞു, ദേവി നിങ്ങൾ ഒരു കൈക്കുഞ്ഞായി മാറുക. ബാക്കി ഞാൻ ചെയ്തുകൊള്ളാം. ഗംഗാദേവിയുടെ വാക്കനുസരിച്ച് ദേവി പാർവതി ഒരു ഓമനത്വമുള്ള കൈക്കുഞ്ഞായി മാറി. ദേവി ഗംഗ ആ കുഞ്ഞിനെ ഒരു കൊച്ചു കുട്ടയിലാക്കി പുണ്യ നദിയിലൂടെ ഒഴുക്കി വിട്ടു. ആ കുഞ്ഞ് ഒഴുകി നീങ്ങുമ്പോൾ അതൊരു കൂട്ടം മത്സ്യത്തൊഴിലാളികളുടെ അടുത്തേക്കെത്തി. അവിടെ കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന ഒരു ദമ്പതികളുണ്ടായിരുന്നു. അവർ നദിയിൽ ഒഴുകി വരുന്ന കുട്ടയെ കണ്ട് അത്ഭുതത്തോടെ അതെടുത്തു. അതിനകത്ത് ഓമനത്വമുള്ള ഒരു കുഞ്ഞ്. അവരുടെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. വർഷങ്ങളായി കാത്തിരുന്ന ഒരു വരദാനം പോലെ ആ കുഞ്ഞിനെ അവർ ഹൃദയത്തോട് ചേർത്തു. അതേസമയം നന്ദി മഹാരാജ് ഒരു സന്യാസിയുടെ വേഷത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ അടുത്തേക്കെത്തി. അദ്ദേഹം അവരോട് പറഞ്ഞു, ഗംഗാദേവിയുടെ പ്രസാദമായി ഈ കുഞ്ഞിനെ നിങ്ങൾ സ്വീകരിക്കുക. ഇവൾ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. സന്യാസിയുടെ വാക്കുകൾ കേട്ട് ആ ദമ്പതികൾക്ക് കൂടുതൽ സന്തോഷമായി. അവർ ആ കുഞ്ഞിനെ സ്വന്തം മകളായി വളർത്താമെന്ന് ഉറച്ച തീരുമാനമെടുത്തു. അങ്ങനെ മഹാദേവന്റെ ശാപവും ഏകാഗ്രതയുടെ പാഠവും മനസ്സിലാക്കാൻ ദേവി പാർവതി മത്സ്യത്തൊഴിലാളികളുടെ ലളിതമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഓം ഗൗരി ശങ്കരായ നമഃ. ഹർ ഹർ മഹാദേവ്.